മഴ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലേ. 2 മുതൽ 3 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മഴമേഘങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന മഴത്തുള്ളികൾ വളരെ കണ്ടിന്യൂസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണമാണ് താഴേക്ക് പതിക്കുന്നത്. ഫ്രീ ഫോൾ ആയതുകൊണ്ട് തന്നെ ഈ മഴത്തുള്ളികൾ തുടർച്ചയായി ആക്സലറേറ്റ് ചെയ്യപ്പെടുന്നുമുണ്ട്. ആദ്യത്തെ 1 സെക്കൻഡ് കൊണ്ട് മഴത്തുള്ളികൾ 4.9 മീറ്റർ ദൂരമാണ് സഞ്ചരിക്കുന്നത്. ഈ ഒരു സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അവയ്ക്ക് 9.81 മീറ്റർ പെർ സെക്കൻഡ് എന്നുള്ളൊരു വേഗം കൈവരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ താഴെ തറനിരപ്പിൽ എത്തുമ്പോഴേക്കും 800 മുതൽ 900 കിലോമീറ്റർ പെർ അവർ വരെയുള്ള വേഗം അവർക്ക് കൈവരേണ്ടതാണ്. ഇത്തരം വലിയ വേഗത്തിലുള്ള മഴത്തുള്ളികൾ നമ്മുടെ ദേഹത്ത് പതിക്കുമ്പോൾ വളരെ വലിയ അപകടങ്ങൾ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മഴത്തുള്ളി വാക്വം അഥവാ ശൂന്യതയിലൂടെയല്ല താഴോട്ട് പതിക്കുന്നത് എന്നുള്ളതാണ്. അന്തരീക്ഷം എന്നുള്ള ഒരു ഫ്ലൂയിഡിലൂടെയാണ് ഈ മഴത്തുള്ളികൾ താഴോട്ട് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ റെസിസ്റ്റ് ചെയ്യുന്ന 2 റെസിസ്റ്റീവ് ഫോഴ്സസ് ആണ് അവിടെ ആക്ട് ചെയ്യുക. ഒന്ന് ബോയൻസിയും 2 വിസ്കോസിറ്റിയും. എയറിന്റെ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ബോയൻസി ഫോഴ്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷെ അവിടെ ഉണ്ടാവുന്ന ആ ഒരു വിസ്കോസിറ്റി എന്നുള്ളത് എയർ റെസിസ്റ്റൻസ് എന്നുള്ള രൂപത്തിലാണ് അവിടെ ആക്ട് ചെയ്യുക. ഈ ഒരു എയർ റെസിസ്റ്റൻസ് എന്നുള്ളത് ഈ ഒരു ബോഡിയുടെ മാസ്, ഡെൻസിറ്റി, അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് അതിന്റെ വേഗത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. കണ്ടൻസേഷൻ വഴി ഇങ്ങനെ ഈ മഴ താഴോട്ട് പതിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അതിൽ കണ്ടിന്യൂസ്ലി ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ആക്സലറേഷൻ ആയിട്ടുള്ള ഒരു 9.81 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നുള്ളത് കണ്ടിന്യൂസ്ലി അതിൽ ആക്ട് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വേഗത ഇങ്ങനെ കണ്ടിന്യൂസ്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വേഗത കണ്ടിന്യൂസ്ലി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ എയർ റെസിസ്റ്റൻസും ഇതിനനുസൃതമായി കൂടിക്കൊണ്ടുവരുന്നു. പക്ഷെ ഏതോ ഒരു പ്രത്യേക പോയിന്റിൽ ഈ ഒരു എയർ റെസിസ്റ്റൻസും അതേപോലെ തന്നെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ഈ 2 ഫോഴ്സസും സെയിം ആവുന്ന ഒരു അവസ്ഥ വരികയാണ്. സോ നെറ്റ് ഫോഴ്സ് ഈസ് ഇക്വൽ ടു 0 ആവുന്നു. നെറ്റ് ഫോഴ്സ് ഈസ് ഇക്വൽ ടു 0 ആണെങ്കിൽ നമുക്കറിയാമല്ലേ ആക്സലറേഷൻ ഈസ് ഇക്വൽ ടു 0 ആവും. ആക്സലറേഷൻ 0 എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ അർത്ഥം? വെലോസിറ്റി എന്ന് പറയുന്നത് അവിടെ കൂടുന്നില്ല, അതൊരു കോൺസ്റ്റന്റ് വെലോസിറ്റി ആയിട്ട് ആക്ട് ചെയ്യാണ്. അങ്ങനെയുള്ള ഒരു കോൺസ്റ്റന്റ് വെലോസിറ്റിനെ നമ്മൾ പറയുന്ന പേരാണ് ടെർമിനൽ വെലോസിറ്റി. അപ്പൊ ഈ മഴത്തുള്ളികൾ ടെർമിനൽ വെലോസിറ്റിയിലേക്ക് എയർ റെസിസ്റ്റൻസ് കാരണം വരികയാണ്. ഒരു ആവറേജ് സൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മഴത്തുള്ളികളുടെ ആവറേജ് സൈസ് എന്ന് പറയുന്നത് 5 mm വരെയാണ്. അപ്പൊ ആ ഒരു സൈസ് വെച്ചിട്ട് അവർക്കുണ്ടാവുന്ന ആ ഒരു ടെർമിനൽ വെലോസിറ്റിനെ നമുക്ക് കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 35 കിലോമീറ്റർ പെർ അവർ എന്നുള്ളൊരു ചെറിയ വെലോസിറ്റിയിലേക്ക് അവർ വരികയാണ് ചെയ്യുന്നത്. സോ എയർ റെസിസ്റ്റൻസ് കാരണമാണ് ഇത്ര ഭംഗിയായിട്ട് നമുക്ക് മഴ കൊള്ളാനും മഴ ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നത്.